എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ചുക്ക. ഇന്ന് അതിന് ആവശ്യമുള്ള സാധനങ്ങൾ ഇഞ്ചി, ഉപ്പ്, കറിവേപ്പില, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇതെന്തായാലും കുരുമുളക് പൊടി, ഗരം മസാല. ഈ 2 ഉള്ളി അരിഞ്ഞതും ചിക്കനും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഉള്ളി ഒന്ന് പൊരിച്ചെടുക്കണം. ചുക്ക പത്തിക്ക് കൂട്ടുന്ന ടേസ്റ്റാണ്. ആദ്യം തന്നെ ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. ഉള്ളി നന്നായിട്ട് പൊടിഞ്ഞു വരുന്നുണ്ട് കൂട്ടുകാരെ. ഉള്ളി ഇത്രയും പൊന്നാ മതി ഇട്ടോ. ഈ എണ്ണ കളിയുണ്ടോ? ഈ എണ്ണ നമുക്ക് ആവശ്യമുണ്ട്. ചിക്കനിലേക്ക് ഇടുക. അതിന്റെ ബാക്കി സാധനങ്ങളെല്ലാം എല്ലാ പൊടികളും നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളി പൊളിച്ച് നെയ്യും അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഉള്ളിയും കൂടി ഒന്ന് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോ നന്നായി മിക്സ് ചെയ്തിരിക്കണം. ഇനി ഇത് 1/2 മണിക്കൂർ മാറ്റി വെക്കണം. അരമണിക്കൂറിന് ശേഷം ഫ്രൈ പാൻ എണ്ണ ഒഴിക്കുക. ചിക്കൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാലോ.
സൈഡും ചൂടാവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ടൈം പാകമാക്കി കൊടുക്കണേ. കുറച്ച് സമയം ഇത് അടിച്ചു വെച്ചൊന്ന് വേവിക്കണം. നമ്മൾ ചിക്കൻ ചുക്ക റെഡിയായി വരുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. നല്ല മണം വരുന്നുണ്ട്. നമ്മൾ ചിക്കൻ ചുക്ക റെഡിയായി കഴിഞ്ഞു കൂട്ടുകാരെ. ഇതിന് കൂട്ടാൻ നല്ല പത്തിരുണ്ടാക്കി വെച്ചിക്കണ്. ചിക്കൻ ചുക്ക ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. എല്ലാരും വീട്ടിൽ പോയൊന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നോക്കണം. അത് ഉണ്ടാക്കിയ ഈസിയാണേ. എന്നെ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യും, ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടണും കൂടി അമർത്തണേ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല രുചിയുണ്ട്. എന്നാ ശരി, ഐ ലവ് യു ഓൾ.